നോർത്ത് ഈസ്റ്റിലെ വിശേഷങ്ങളുമായി ജോസ് വാണ്ടർലസ്റ്റ് ഒഡീസി ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു വെഡ്ഡിങ്ങിലേക്കാണ്. ഈ വെഡ്ഡിങ്ങിൽ നമ്മൾ കാണുന്ന പോലെയുള്ള ആഘോഷങ്ങൾക്ക് ചിലവുകളൊന്നുമില്ല. ഇതെല്ലാം ഒരു സ്നേഹമാണ്. കാരണം ഇത് ഈ വില്ലേജിൻ്റെ ആഘോഷമാണ്. ഒരു ഗ്രാമത്തിൻ്റെ മുഴുവൻ ആഘോഷമാണ് ഒരു വിവാഹം. ആ വിവാഹത്തിലേക്കാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകുന്നത്. കാരണം ഇവിടുത്തെ ഓരോരോ നിമിഷങ്ങളും നിങ്ങൾക്ക് പുതുമയുള്ളതാണ്. ഇതുപോലെയുള്ളൊരു വീഡിയോ യൂട്യൂബിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കില്ല. കാരണം അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് നോർത്ത് ഈസ്റ്റിലെ അതിൽ മേഘാലയയിലെ ഖാസി വിഭാഗത്തിൻ്റെ കത്തോലിക്ക വിഭാഗത്തിലുള്ള എല്ലാവരുടെയും കൂടിയുള്ള ഒരു ഗ്രാമത്തിൻ്റെ മുഴുവൻ ഒരു ആഘോഷം ഞാൻ നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളെൻ്റെ വീഡിയോയിലെ ഓരോരോ നിമിഷങ്ങളും നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. ഇത് 3 ദിവസമായിട്ടുള്ള ഫംഗ്ഷനാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ആദ്യത്തെ ദിവസം ഒരുക്കം, രണ്ടാമത്തെ ദിവസം ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നത്, 3-ാമത്തെ ദിവസമാണ് വിവാഹം. അപ്പോൾ അത്രയും ഒരുക്കത്തിലേക്കുള്ള ഒരു വിവാഹത്തിൻ്റെ പാർട്ടി നമുക്കൊന്ന് പോയി പങ്കെടുക്കാം. ബുധനാഴ്ച കല്യാണം നടക്കുന്നു എന്നറിഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ അവിടെ ചെല്ലുന്നത്. അപ്പോഴാണ് അവിടെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ആദ്യം തന്നെ നമ്മളിപ്പോൾ കാണുന്നത് മുള കൊണ്ട് ഉണ്ടാക്കുന്ന ആർച്ചാണ്. ഇത് ഓരോ വീടുകൾക്കും ഒരു കല്യാണത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന നമ്മുടെ ഇവിടെ വാടക കിട്ടുന്ന പോലെ കിട്ടില്ല. കാരണം ഇത് ഒരു കല്യാണത്തിന് ഉപയോഗിച്ചത് മറ്റൊരാൾക്ക് വേണ്ടി ഉപയോഗിക്കില്ല. അങ്ങനെ വാടക പരിപാടികളില്ല. മുല ലാവിഷായിട്ട് കിട്ടുന്നതുകൊണ്ട് അവർ അത് ഓരോ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെ ഇവിടുത്തെ അയൽവാസികളാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇത് മണവാളിനും മണവാട്ടിക്കും വേണ്ടിയുള്ള പന്തലാണ് വീടിൻ്റെ മുൻവശത്ത് തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം 2 പന്തലുകൾ. അത് ഒന്ന് ഗസ്റ്റിന് വേണ്ടിയിട്ടും ഒന്ന് വില്ലേജേഴ്സിന് വേണ്ടിയിട്ടുമാണ്. വില്ലേജേഴ്സിന് സാധാരണഗതിയിലുള്ള പന്തലാണ്. 2 തരം പന്തലുണ്ടാവും. വലതുവശത്ത് കാണുന്നത് പാത്രം കഴുകാനുള്ള സൗകര്യമാണ്. നാളെ നമുക്ക് കാണാം എത്രത്തോളം ആക്റ്റീവ് ആണെന്നുള്ളത്. ഇത് കുക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. 2 പൈപ്പ് റോഡ് വെച്ചിട്ട് അതിൻ്റെ ഇതിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങളും പരിപാടികളുമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ അവർക്ക് ഒരു പന്തൽ വേണം. കാരണം അവിടെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കുറേ പാത്രങ്ങൾ കൂട്ടി വെച്ചിരിക്കുന്നത്. ഇത് അയൽവാസികളൊക്കെ കൊണ്ടുവന്ന് തന്നിരിക്കുന്ന പാത്രങ്ങളാണ്. വാടകയ്ക്ക് എടുത്തേക്കുന്നവയെല്ലാം. ഇവിടെ അടുത്തൊരു വിഭാഗം അരി ഇടിച്ച് പൊടി വറുക്കുന്ന പരിപാടിയില്ല. ഇവര് പു'tyndong എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ പുട്ടിന്റെ ഏതാണ്ട് പുട്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇവരുണ്ടാക്കും. അതിന് വേണ്ടിയിട്ടാണ് എന്ന് തോന്നുന്നു അവര് അരി ഇടിക്കുകയാണ്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പിള്ളേരാണ് ചെല്ലുന്നത്. അത് നമുക്ക് കാണാം. ഇടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മളിവിടെ കല്ലല്ല, ഇത് മരമാണ്. ഒറ്റത്തടിയിലാണ് അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർ ഇടിക്കുന്ന ഇതും നല്ല സ്ട്രോങ് ആയിട്ടുള്ള വടിയാണ്. നല്ല വെയിറ്റ് ഉണ്ട്. അതിൻ്റെ അടിയിൽ മെറ്റലിൻ്റെ പീസൊന്നുമില്ല. മരവും തമ്മിലാണ് അത് ഇടിക്കുമ്പോൾ ഇതാകുന്നത്. അപ്പോൾ അത്ര സ്ട്രോങ് ആയിട്ടാണ് അവർ ഇടിച്ച് അത് അരിച്ചെടുക്കും. അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടാണ് ഈ പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടുണ്ടാക്കാൻ ഉപ്പ് ഉപയോഗിക്കില്ല. നേരെ അത് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് അതിൻ്റെ ആഘോഷങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ആ ആഘോഷങ്ങളിലേക്ക് നമുക്കൊന്ന് പങ്കുചേരാം. എന്തൊക്കെയാണ് ഒരു വീട്ടിലെ ഒരുക്കങ്ങൾ? ഇത് തലേ ദിവസത്തെ ഒരുക്കമാണ്. ഇന്നലെ നമ്മുടെ അടുത്ത് കാണിച്ചത് അതിക്ക് മുമ്പേ ഉള്ള ഒരുക്കങ്ങൾ. അപ്പോൾ തലേ ദിവസം തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങി, ഭക്ഷണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ പാത്രങ്ങൾ തയ്യാറാക്കുന്നു. ഇതെല്ലാം ഒരു വോളണ്ടിയർ വർക്ക് പോലെയാണ്. അത് അയൽവാസികളും മറ്റുള്ള ആളുകളും വന്നുകൊണ്ട് കാറ്ററിംഗ് സർവീസുകളോ പെയ്ഡ് സർവീസുകളോ ഇവിടെയില്ല. നമുക്ക് ഇത് എങ്ങനെയാണ് ഈ പരിപാടികൾ നടക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ എഴുന്നേറ്റപ്പോൾ ഇത്തിരി വൈകിപ്പോയി. മണി 6:30 മണിയായി. അപ്പോൾ ആർച്ചിൻ്റെ വർക്ക് കഴിഞ്ഞു. അതിൽ ലൈറ്റ് ഇടുവാണ്. അകത്തേക്ക് വന്നപ്പോൾ പന്തൽ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അടുത്ത പോലെ കൂടുതൽ ഡെക്കറേഷൻസൊന്നും ഇല്ല. സൈഡിലൊക്കെ ഇങ്ങനെ കർട്ടൻ ഇടും. അതുപോലെ തന്നെ മണവാളിനും മണവാട്ടിക്കുള്ള അതും അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പുറകിലേക്ക് പോകാം. എല്ലാ ഖാസി വീടുകളുടെ നോർമലി വീടിൻ്റെ അടുക്കളയിലാണ് ഇവരുടെ ആക്റ്റീവായി നിൽക്കുന്ന സ്ഥലം. 2 പന്തലുകൾ റെഡിയായി നമുക്ക് കാണാം. ഇവിടെയാണ് പുറകുവശത്ത് ഒരു കല്യാണത്തിനുള്ള ആളിപ്പോൾ തന്നെ ഉണ്ട്. എല്ലാവരും വന്ന് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. പംകിൻ റെഡിയായി. അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ അരിയുന്നുണ്ട് ഇവിടെ. ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട സാധനം. വേറെ ഒന്നുമില്ലെങ്കിൽ തന്നെയും വെറ്റില അടക്കുകയില്ലെങ്കിൽ ഒരു പരിപാടിയും മേഘാലയയിൽ നടക്കില്ല. ഖാസി വിഭാഗത്തിൽ പ്രത്യേകിച്ച് വെറ്റിലയും അടക്കുകയും എല്ലാവർക്കും നിർബന്ധമായും വേണ്ട സാധനങ്ങളാണ്. ഒരു 15 വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളും ഇത് ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ദൂഷ്യവശങ്ങൾ നമുക്കറിയാമെങ്കിൽ തന്നെയും ഇത് ഇവരുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ കാണിച്ച സ്ഥലത്തേക്ക് നമുക്ക് പോവാം. അവിടെ അടുപ്പ് റെഡിയായി കഴിഞ്ഞു. അവർ കുടൽ കറിയാണ് വെക്കുന്നത്. കുടൽ പുഴുങ്ങുകയാണ്. ഇത് എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിലാണ് ഈ കുടൽ. ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിലുള്ള പോലെ പരിപാടിയല്ല. ഇവരുടെ കുടൽ പുഴുങ്ങുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനിമം 3 മണിക്കൂർ അടുപ്പിൽ കുക്ക് ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരാൾ ഇഞ്ചി ഇടിക്കുകയാണ്. 3 ചാക്കോളമാണ് അയാൾക്ക് ഇടിച്ച് ചതച്ചെടുക്കാനുള്ളത്. അതുപോലെ ഇന്നലെ ഞാൻ കാണിച്ച സ്ഥലത്ത് ആക്റ്റീവായി കഴിഞ്ഞു. രാവിലെ 6:30 തന്നെ നല്ല തണുത്ത വെള്ളത്തിൽ, ഐസ് വെള്ളത്തിലാണ് അവർ പാത്രം കഴുകുന്നത്. അത് 48 മണിക്കൂർ അതുങ്ങൾ അവിടെ ഇരുന്ന് കഴുകും. അതുപോലെയുള്ള ഓരോ സെക്ഷനായിട്ട്. അതുപോലെ തന്നെ ഇത് പന്തലാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അവിടുത്തെ വില്ലേജേഴ്സിന് വേണ്ടിയിട്ടുള്ള ഫുഡ് ഇവിടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കാലത്ത് 6:30 മണിക്ക് ഭക്ഷണം തുടങ്ങിക്കഴിഞ്ഞു. അതായത് നമ്മുടെ കുമ്പളങ്ങ, അതുപോലെ തന്നെ ഇപ്പോൾ അത് ക്യാബേജ്, പിന്നെ പൊട്ടി, നമ്മുടെ ടേസ്റ്റൊക്കെ നമ്മുടെ പോലെ തന്നെ, പക്ഷെ തേങ്ങ അരച്ചല്ല വെക്കുന്ന ചോറ്, പിന്നെ ഉപ്പും മുളകും ഇതുപോലെ വെച്ചേക്കുള്ളൂ. ഉപ്പ് വളരെ കുറച്ച് ഉപയോഗിക്കുന്നവരാണ് മേഘാലയൻസ്. മുളക് അവർ കഴിക്കും. ഇതാണ് നമ്മുടെ മണവാട്ടി. നമ്മൾ മണവാട്ടിയായിട്ട് ഭാര്യ സംസാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോകാം. വീടിൻ്റെ അകത്ത് ഇത്തിരി ഡാർക്കാണ്, ക്ലിയർ അല്ല, വെട്ടം ഇല്ല, അതുപോലെ കറണ്ടില്ല. അപ്പോൾ അവരോട് വൈഫായതുകൊണ്ട് ട്രാൻസ്ലേറ്ററാണ് നമ്മുടെ ഖാസി സംസാരിക്കുകയാണ്. അപ്പോൾ അവർ വീട്ടിലേക്ക് നമ്മൾ ക്ഷണിക്കുന്ന അടുക്കളയിലെ പരിപാടികൾ കാണാമെന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് വിളിച്ചു. അപ്പോൾ അടുക്കളയിൽ അവർ ഒരു ചേച്ചി, ഇത് പോർക്ക് കറി വെക്കുന്നു. ഓക്കെ, അടുത്തൊരാൾ ഇന്നലെ നമ്മൾ പൊടിച്ച പുട്ടിൻ്റെ പൊടിയാണ്, അരിപ്പൊടി കൊണ്ട് എന്തോ ചെയ്യുന്നു. പയ്യെ പുറത്തേക്ക് ഇറങ്ങി പുറത്ത് ഇല തയ്യാറാക്കുന്നുണ്ട്. ഇല നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നു. നമ്മുടെ വാഴയില ഇവിടെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു വലിയ ഇലയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വൈഫും എൻ്റെ കൂടെ ഇന്ന് ക്യാമറയുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞു വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ചേട്ടന്മാർ കുറച്ച് പൊട്ടി ചെറുതായിട്ട് അരിയാണ്, നല്ല സ്പൈസി ആയിട്ട് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ്. ഇത് പ്രധാനപ്പെട്ട ആളുകൾക്ക് ഇവർ ചെറുതായിട്ട് ആൽക്കഹോൾ കൊടുക്കുമ്പോൾ ടച്ചിങ്സ് ആയിട്ട് ഉപയോഗിക്കാനായിട്ടാണ്. അത് പിന്നെ എല്ലാവർക്കൊന്നും കിട്ടില്ല, പ്രധാനപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ പന്നിയെ വെട്ടുന്നുണ്ടെന്ന് പറഞ്ഞു നമ്മൾ അതിൻ്റെ പുറകെ അങ്ങോട്ട് പോകണേണ്. ഇറച്ചി, അതായത് പന്നിയെ വെട്ടുന്ന പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ വിഷ്വൽസും എനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം യൂട്യൂബിൽ നിങ്ങൾക്ക് അറിയാമല്ലോ അതിൻ്റെ ഫോർമാലിറ്റീസ്. അപ്പോൾ ഇവർ വന്നിട്ട് ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് 3 പന്നീനെയാണ് വെട്ടുന്നത്. അപ്പോൾ ഈ പന്നീനെ വെട്ടുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. സാധാരണ വീടുകളിൽ തന്നെ ചെയ്യും, പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വെള്ളത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തോടിൻ്റെ, അതായത് നമ്മളുടെ തോട് പോലെയുള്ള സ്ഥലത്തേക്ക് വന്നിട്ടാണ് ഇപ്പോൾ അവർ വെട്ടാൻ പോകുന്നത്. ചെറിയ തോടിൻ്റെ അവിടെ വന്നപ്പോൾ ചേച്ചിമാർ തുണി അലക്കണേ. അപ്പോൾ തന്നെ സ്ഥലം മാറ്റി. എൻ്റെ അമ്മ ഇതല്ല, ഇതിൻ്റെ അപ്പുറം ചാടി കടന്നവൻ. നമ്മളിപ്പോൾ ഉമിയാം റിവറിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. മേഘാലയയിൽ ഒരു പ്രധാനപ്പെട്ട റിവറാണ് ഉമിയാമിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഇവിടെ നമ്മുടെ പന്നിക്കുട്ടനെ കെട്ടി തയ്യാറാക്കുകയാണ്. ഇവർ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അല്ല, ഇവരൊരു വ്യത്യസ്തതരം രീതിയിലാണ് ഇതിനെ കൊല്ലുന്നത്. കാരണം നമ്മൾക്ക് അതിൻ്റെ വിഷ്വൽസ് മുഴുവൻ എനിക്ക് കാണിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വായിലേക്ക് ഈ തുണിയും ഒരു വടിയുടെ അറ്റത്തൊരു തുണിയും ഒരു പ്ലാസ്റ്റിക്കും കൂടെ വെച്ചിട്ട് കയറ്റി പ്രസ് ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇങ്ങനെ ഇവിടെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കുടലും ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉള്ളിൽ നിന്ന് അത് പുറത്തേക്ക് എടുക്കും. ചില ആളുകൾ ഇതിൻ്റെ അകത്ത് നമ്മളുടെ ഇലകൾ കയറ്റി വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. നമ്മളിവിടെ അങ്ങനെ ചെയ്യാറില്ല. നമുക്ക് പാവം തോന്നും, കാരണം നമ്മളിതൊരു ഭയങ്കര ഇൻട്രസ്റ്റിലാണ് വന്നത്, ഇത് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് എല്ലാവരെയും കാണിക്കാമെന്ന്. പക്ഷെ നമുക്ക് കണ്ടു നിൽക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ അങ്ങനത്തെ ഒരു ഇത് കാണുന്നില്ലല്ലോ. പ്രത്യേകിച്ച് കേരളത്തിലുള്ളവരൊക്കെ നമുക്ക് റെഡിയായിട്ട് മാർക്കറ്റിൽ കിട്ടുമ്പോൾ നമ്മളത് മേടിക്കുന്ന ഒരു രീതിയല്ലേ. അപ്പോൾ അത് കാണാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതൊന്നും പേടിയില്ല, കാരണം ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് എപ്പോഴും കണ്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയായതുകൊണ്ട്. കുടലും ഐറ്റംസും ഒക്കെ എടുത്ത് മാറ്റി ഇനിയിപ്പോൾ ചെയ്യുന്നത് ഇങ്ങനെ തീ കത്തിച്ചിട്ട് ഇങ്ങനെ രോമം കരിക്കും, അതായത് ചൂടാക്കും. ചൂടായിട്ട് വടിച്ചെടുക്കും.
നല്ല ക്ലീൻ ആയിട്ട് അവർ വടിച്ചെടുക്കും. 2 തരത്തിൽ ചെല്ലാം. ചില സ്ഥലങ്ങളിൽ നമുക്ക് കാണാം അവർ ചൂടുവെള്ളം ഒഴിച്ചാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെയാണ് വടിച്ചെടുക്കുന്നത്. എന്നിട്ട് ഈ 160 കിലോ ഉള്ള പന്നി 2 പേര് തോളത്ത് വെച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാണ്. ഏതാണ്ട് വീട്ടിൽ നിന്ന് 1 കിലോമീറ്ററോളം വ്യത്യാസമുണ്ട്. അവിടെയാണ് ഇവരത് ക്ലീൻ ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾക്കൊരു 3 പന്നിയാണ് പറഞ്ഞത്. അത് ഇപ്പോൾ 3ാമത്തെ പന്നി നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞ് ഇതിനൊരു സ്പെഷ്യലിസ്റ്റ് ആളുകളുണ്ട്. അവരാണ് ഇതിനെ കട്ട് ചെയ്യുന്നതൊക്കെ. ഇയാളാണ് ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റ്. അപ്പോൾ ഇയാളാണത് കട്ട് ചെയ്യാൻ എടുക്കുന്നത്. നിസ്സാര നേരം കൊണ്ട് ആ പന്നി പാത്രത്തിലായി കഴിഞ്ഞു. അപ്പോൾ ഇതിനെല്ലാം ഇതാരും നിർബന്ധിച്ച് ചെയ്യുന്നതല്ല. എല്ലാവരും വരുന്നു. അവരോട് വേണ്ട ജോലികൾ ആരും നിയന്ത്രിക്കുന്നില്ല. സൂപ്പർവൈസർമാരില്ല. അവരങ്ങോട്ട് ഏറ്റെടുത്ത് അങ്ങോട്ട് ചെയ്യുകയാണ്. അപ്പോൾ മുള മുറിച്ചെടുക്കുകയാണ്. ഇതെന്തിനാണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് പുട്ടുണ്ടാക്കാനാണ്. ഇവർ പറയുന്നത് പു'tyndong എന്നാണ്. അപ്പോൾ ഈ മുളക്കകത്താണ് ഈ പുട്ട് ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ അരി ഇടിച്ചിട്ട് അതിൻ്റെ അകത്ത് വെള്ളമൊന്നും കൂട്ടിൽ ഉപ്പിടില്ല. നേരെ ഈ മുളയുടെ അകത്തേക്ക് കുത്തി അങ്ങോട്ട് നല്ല ടൈറ്റായിട്ട് നിറച്ച് കഴിഞ്ഞിട്ട് നല്ല ടൈറ്റായി കഴിഞ്ഞിട്ട് അതിന് മുകളിലൊരു ഇല വെച്ച് അങ്ങ് അടക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് വെള്ളം വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ മുള പച്ചമുളയാണ്. അപ്പം മുളയുടെ അകത്തുള്ള വെള്ളമുണ്ട് അത് ഇതിലേക്ക് വരും. അപ്പോൾ ഇവർ മെയിനായിട്ട് ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇവർ വരുന്ന ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ കുട്ടികളോ വില്ലേജേഴ്സോ ആരും നമ്മൾ മേശപ്പുറത്തുകൊണ്ടെന്ന് വെച്ചാൽ തന്നെ അവരെടുത്ത് കഴിക്കില്ല. അവർക്ക് വരെ അറിയാം. കാരണം ഇതുണ്ടാക്കിയിരിക്കുന്നത് ഗസ്റ്റിനാണെന്നുള്ളത്. അപ്പോൾ അവർ അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര ഓർഡറാണ് കേട്ടോ. നമ്മുടെ പോലെയൊക്കെ ഭാര്യ വലിച്ച് കഴിക്കുന്ന പരിപാടിയൊന്നുമില്ല. അത് ഉണ്ടാക്കി വെക്കുന്നത് നമുക്കവിടെ കാണാം. അപ്പോൾ അതുപോലെ തന്നെ നല്ല ക്ലീനായിട്ട് ഇവർ ഉണ്ടാക്കിയിട്ട് ഗസ്റ്റ് ഇത് കണ്ടോ നമ്മളുടെ നേരെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് ഈ സാധനം തീ കത്തിച്ച് കഴിയുമ്പോൾ ആ ചൂടിൽ മുളയിലുള്ള വെള്ളത്തിലാണ് ഇത് വേകുന്നത്. വെന്ത് കഴിഞ്ഞാൽ ആ മുള പൊളിച്ച് കഴിഞ്ഞാൽ പുട്ട് റെഡി. ഇതൊരു അടുത്തൊരു ഐറ്റമാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ ലോക്കൽ റൈസാണ് കാസി റൈസ് നന്നായിട്ട് കഴുകിയിട്ട് ഒരു കൊട്ടയിൽ കുറച്ച് ഇലകൾ നിരത്തി അതിൻ്റെ അകത്തേക്ക് ആയിട്ടും ഇട്ടിട്ട് ആവിയിൽ വേവിച്ചെടുക്കും. അധികം ഒരു 80% വേവ് ആകുമ്പോൾ തന്നെ അത് എടുത്തിട്ട് ഇലകളിലേക്ക് എടുത്ത് നന്നായിട്ട് അപ്പം തന്നെ ആ ചൂടോടുകൂടി തന്നെ ചെയ്യണം. നന്നായിട്ട് പാക്ക് ചെയ്യും. 4 സൈഡും മടക്കി നേരെ എടുത്ത് വെക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പറ്റില്ല. സ്റ്റിക്കി റൈസാണ്. അപ്പോൾ ഇതൊരു സ്നാക്കാണ്. ഇതിന് പറയുന്നത് ചപ്പന എന്നാണ് ഇവർ പറയുന്നത്. ചപ്പന എന്ന് പറഞ്ഞ സ്നാക്കാണ്. ഇത് ചായയുടെ ഒപ്പം കൊടുക്കുന്ന വേറൊരു സ്നാക്കാണ്. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടപ്പോൾ ചേച്ചി വന്നിട്ട് പറഞ്ഞു ഇവിടെ ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. ഇത് അങ്ങനെ എല്ലായിടത്തും ഉണ്ടാക്കുന്നില്ല. ഇത് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവമാണ്. അതായത് അരിപ്പൊടി കുഴച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് സോഫ്റ്റ് ആയിട്ടുള്ള പന്നിയുടെ പീസ് ഇട്ടിട്ട് നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം നല്ല തുടച്ച് ക്ലീനാക്കിയ ഇലയിലേക്ക് വെക്കും. ഇലയിലേക്ക് വെച്ച് ഇത് കൈകൊണ്ട് പരത്തി നല്ല അധികം കനമില്ലാതെ നമ്മുടെ റൊട്ടിയുടെ കനത്തിലേക്ക് ഒന്ന് പരത്തിയെടുത്തിട്ട് ഈ സംഭവം നേരെ ആവിയിൽ വെച്ച് അങ്ങോട്ട് വേവിക്കും. ആവിയിൽ വെച്ച് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് സമയം വെക്കും. അതുപോലെ തന്നെ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചപ്പോൾ 2 മണിക്കൂർക്ക് വരെ ഇരിക്കുന്നതാണ്. കാരണം ഇതിൻ്റെ അകത്ത് പന്നിയുടെ പീസ് ഉണ്ടല്ലോ അത് വേഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നേരെ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കും. അങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുള്ള ഈ സംഭവം ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് വളരെ ട്രഡീഷണലാണ്. ഇതങ്ങനെ കടകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഇത്രയും ട്രാവൽ ചെയ്തിട്ട് മേഘാലയ മുഴുവൻ ട്രാവൽ ചെയ്തിട്ട് ഞാൻ ഈ കടകളിലൊന്നും കണ്ടിട്ടില്ല. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഫുഡ് കാണുന്നത്. കാരണം ഇത് അവരുടെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഭക്ഷണമാണ്. അതെന്തായാലും ഇന്ന് എടുക്കാൻ പറ്റി. അപ്പോൾ നമുക്കിവിടെ കാണാം ഈ പീസ് കണ്ടോ ഇങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുക. അതിൻ്റെ അകത്ത് ഒരു പന്നിയുടെ പീസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് ടേസ്റ്റി ഐറ്റമാണ്. ഞാനൊരു കഷ്ണം എന്തായാലും കഴിച്ചു. ഇതിവിടുത്തെ യൂത്തന്മാരാണ്. ഇവരാണ് മണവാട്ടിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്റ്റേജ് തയ്യാറാക്കുന്നത്. അപ്പോൾ അവരുടെ ഉത്തരവാദിത്വമാണ് അത് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അവരാണ് അതിനു വേണ്ടി വന്നിരിക്കുന്നത്. അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒഫീഷ്യൽ പരിപാടിയാണ്. അതായത് മണവാട്ടിയുടെ അപ്പൻ്റെ വീട്ടുകാർ, അതായത് അച്ഛൻ്റെ വീട്ടുകാരെ നമ്മൾ വൈകുന്നേരം ഇപ്പോൾ 6 മണിയായിട്ടുള്ളൂ. 6 മണിയാകുമ്പോൾ അവർ വരും. അവരെ സ്വീകരിക്കണം. അവർ വീട്ടിൽ നിന്നൊരു 3 കിലോമീറ്റർ അപ്പുറത്താണ് വണ്ടി വന്ന് നിൽക്കുന്നത്. അവിടെ വന്ന് മണവാട്ടിയും അമ്മയും അച്ഛനുണ്ടെങ്കിൽ അച്ഛനും അവർ വന്ന് സ്വീകരിക്കണം. ഔദ്യോഗികമായി സ്വീകരിച്ച് അവർക്ക് ഒരു സ്പീച്ച് ഉണ്ട്. അത് കഴിഞ്ഞതിന്
ശേഷം അവരോട് നമ്മളൊരു ചായയും സ്നാക്കും, നമ്മൾ ഇന്ന് കാലത്തുണ്ടാക്കിയ ആ ചായയും സ്നാക്സും അവർക്ക് കൊടുക്കും. എന്നിട്ട് അവർ അത് ഒഫീഷ്യലായിട്ട് അവരെ സ്വീകരിക്കുകയാണ്. ഒരു 100ഓളം പേരുണ്ടാകും അവർ വരുമ്പോൾ. അത് കഴിയുമ്പോൾ അവർ കാരണന്മാരുടെ ഒരു ടോക്ക് ഉണ്ട്, അപ്പോൾ അവരത് സംസാരിക്കും. അതുപോലെ തന്നെ ഈ ഇതിലെ ഇവര് BK എന്നാണ് പറയുന്നത്, അതായത് അപ്പൻ്റെ പെങ്ങന്മാരെ. അതുപോലെ ഇവിടെ കാരണന്മാരിൽ ഏറ്റവും സീനിയറായിട്ടുള്ള അവരുടെ ആൾക്ക് അമ്മയുടെ വീട്ടുകാർ, അതായത് അവർ ഒരു ആൽക്കഹോൾ കൊടുക്കുകയാണ്. ഒരു ട്രഡീഷണൽ ഡ്രിങ്ക് ആണ്, അത് കൊടുക്കും. അതിൻ്റെ പുറകെ അപ്പുറത്തേക്ക് അവർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. ഈ അപ്പൻ്റെ പെങ്ങന്മാരാണ് ഈ ബാൻഡ് സെറ്റിനെ കൊടുക്കുന്നത്. ഇവരാണ് പാട്ടുകാർ. ഇവര് ഇന്ന് ഈ വൈകിട്ട് 6 മണിക്ക് എത്തിയതിന് ശേഷം പിന്നെ ഒരു പാട്ട് അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നാളെ കല്യാണം കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിയണവരെ നിന്ന് 24 മണിക്കൂറും ഇവർ പാടും. ഇതോടുകൂടി ഇവർ വരുന്നതോടുകൂടിയാണ് ഒരു കല്യാണ വീട്ടിൻ്റെ ട്രഡീഷണൽ ഡാൻസുകളൊക്കെ അങ്ങോട്ട് തുടങ്ങുന്നത്. അതായത് ഇവർ പാട്ടുകൾ വന്നു, എല്ലാം ക്രിസ്ത്യൻ പാട്ടുകളാണ് പാടുന്നത്. പള്ളിയിൽ പാടുന്ന പാട്ടാണെങ്കിലും ഇത് വേറൊരു ടോണിലാണ് ഇവർ പാടുന്നത്. അപ്പോൾ തുടങ്ങി ഡാൻസ് തുടങ്ങും. പിന്നെ ഡാൻസ് അവസാനിക്കണമെങ്കിൽ നാളെ രാത്രിത്തെ ആ ഭക്ഷണം കഴിയണം. ആ ഡാൻസുകൾ ഈ വീട്ടിൽ നിന്ന് തീരുന്നുണ്ട്. അപ്പോൾ അവർ ഒഫീഷ്യലായിട്ട് റോഡിൽ നിന്ന് സ്വീകരിച്ച് പാട്ട് പാടി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. വീട്ടിലേക്ക് അവരെ നമ്മൾ സ്വീകരിക്കണം. അത് അവരുടെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്, അവരൊരു ട്രഡീഷനാണ്. അത് അത്രയും ഇതായിട്ടാണ് അവർ നല്ലൊരു സൂപ്പർ വെൽക്കമാണ് കൊടുക്കുന്നത്. വെൽക്കം കൊടുത്ത് അവരെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എല്ലാവരും സന്തോഷത്തിലാണ്, ഭയങ്കര ആഘോഷമാണ്. ഞാനിങ്ങനെ ഒരു പരിപാടി കണ്ടിട്ടില്ല. ഒരു ഫുൾ ടീമാണ് ഇങ്ങോട്ട് പോരുന്നത്. അപ്പോൾ അവർ വന്ന് പാട്ട് പാടാൻ വേണ്ടി റെഡിയായി കഴിഞ്ഞു. അവർക്ക് വേണ്ടി സ്പെഷ്യൽ ഒരു സ്റ്റേജ് തന്നെ ഉണ്ട് ഇവർക്ക്. അപ്പോൾ നാളെ കല്യാണം കഴിഞ്ഞ് ചെക്കനും പെണ്ണും വന്നതിന് ശേഷം ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം അവർ നിർത്തുള്ളൂ. പാട്ടെന്ന് പറഞ്ഞാൽ പാട്ടാണ്. അപ്പോൾ ഇത് അവരിലെ ഇവർ വരുമ്പോൾ ഈ അച്ഛൻ്റെ വീട്ടുകാർ ഒരു പന്നിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് സാധാരണ ഇവിടുത്തെ ട്രഡീഷനാണ്. അപ്പോൾ അവർ ഒരു പന്നിയെ കൊണ്ടുവരുന്നു. അവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ ആർച്ചിൻ്റെ മുമ്പിൽ അയച്ച് നമ്മൾ അവരോട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഫീഷ്യൽ ഒരു സംസാരമുണ്ട്. അതിനുശേഷം ഇവർ ഈ പന്നിയെ കൈമാറും. അപ്പോൾ ഇവനും കൂടി ആകുമ്പോൾ 4ാമത്തെ പന്നിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 4ാമത്തെ പന്നിയെയും തട്ടും. അപ്പോൾ അവര് സ്വീകരിച്ചു. അതുപോലെ കുറച്ച് കോഴിയും ഉണ്ടായി. പന്നിക്കുട്ടൻ അങ്ങനെ കലവറയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പുറകെ എപ്പോഴും സാധാരണ പോലെ തന്നെ കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവരും ഈ കല്യാണത്തിൻ്റെ ഭാഗമായി പാട്ടുകാർ തുടങ്ങിക്കഴിഞ്ഞു. ഞാനിവരോട് സംസാരിച്ചപ്പോൾ ഇവർ പറയുന്നു ഇവർക്ക് പ്രത്യേകിച്ച് ട്യൂട്ടോറിയലൊന്നുമില്ല. അതങ്ങനെ അങ്ങോട്ട് പാട്ട് ആവുന്നു, കൈ ചലിപ്പിക്കുമ്പോൾ സൗണ്ട് വരുന്നു. എന്നാലും ഇതൊക്കെ നല്ല ക്ലീനായിട്ടാണ് ഇവർ ഈ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നത്. അതൊരു ഈ BK ആണ് ഇതിൻ്റെ ഫുൾ സ്പോൺസർ. അതായത് പാട്ടുകാരിയും പന്നിയും കുറേ കോഴികളുമായിട്ടാണ് ഇവർ ഈ വൈകുന്നേരം വരുന്നത്. വൈകുന്നേരം വന്നിട്ട് അവർ ഈ കല്യാണത്തിൻ്റെ ഭാഗമായ പിന്നെ അവർക്ക് ആഘോഷങ്ങളാണ്. അവർക്കൊരു ജോലിയില്ല. അതായത് ബന്ധുക്കൾക്ക് കല്യാണം കഴിയുന്നവരെ ഒരു പരിപാടിയില്ല. ആഘോഷിക്കുക, ഡാൻസ് കളിക്കുക, അടിച്ച് പൊളിക്കുക. പരിപാടി അങ്ങനെ സൂപ്പറാവും. അതുപോലെ ഞാൻ ആൽക്കഹോളിൻ്റെ കാര്യം പറഞ്ഞു. അതങ്ങനെ അല്ല, എല്ലാവർക്കും കിട്ടിയൊന്നുമില്ല. പ്രധാനപ്പെട്ട മേഘാലയയിൽ ആൽക്കഹോൾ ബാൻഡാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ആളുകൾക്ക് വേണ്ടി അവർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന അത് കൂടി വന്ന് 2-3 പേർക്ക് കുടിക്കാനുള്ള ഒരു ബോട്ടിലാണ് ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവർക്കും കിട്ടില്ല. എല്ലാവരും ഇത് കുട്ടികളും മുതിർന്നവരും അമ്മച്ചിമാരും ആൻറ്റിമാരും ഒക്കെ അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ച് നല്ല ജോളിയായിട്ട് അങ്ങനെ കല്യാണം ആഘോഷിക്കുകയാണ്. അതൊരു വില്ലേജ്, ഒരു ഗ്രാമം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു വലിയ ഉത്സവമാണ്. നമ്മളുടെയൊക്കെ കല്യാണങ്ങളൊക്കെ ഇതിനോടൊന്നും നമുക്ക് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ പ്രധാനപ്പെട്ട ദിവസം കഴിഞ്ഞു. കല്യാണ ദിവസം അമ്മാവന്മാരാണ് വാദിക്കലിരിക്കുന്നത്. അവരാണ് ആളുകളെ വരുന്നവരെ, കുട്ടികളെ വരെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവരുന്നത്. അവരുടെ ഉത്തരവാദിത്വമാണ് അത്. കല്യാണം കഴിയുന്നവരെ അമ്മാവന്മാർ അവിടെ ഉണ്ടാവും. അവരുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളൊന്നാണ്. യോഗത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും അവരെത്തിയിട്ടില്ല. പാട്ടുകാരും നോക്കിയിട്ടില്ലട്ടോ. പരിപാടിയുമായിട്ട് അവരെങ്ങനെ സംഭവം ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവർക്ക് അങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് നല്ല ശീലമായി അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി എല്ലാവരും സന്തോഷിപ്പിക്കുകയാണ്. ചായയും സ്നാക്കും ഇരിപ്പുണ്ട്. റെഡിയായി, മണവാട്ടികൾ റെഡിയായി. ഇവിടെ ഭക്ഷണം തുടങ്ങിക്കഴിഞ്ഞു. ഇനി നോൺ സ്റ്റോപ്പാണ്. ഇന്നലെ തുടങ്ങിയ ഭക്ഷണമാണ്. അപ്പോൾ ആളുകൾക്ക് കാലത്ത് അവർക്ക് ഇഷ്ടം പോലെ വന്ന് ഭക്ഷണം കഴിക്കും. 2-3 റൗണ്ടൊക്കെ കഴിക്കാം. കാലത്ത് ഉച്ചക്കും വൈകുന്നേരവും കഴിച്ചിട്ട് ആൾക്കാർ പോകുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ ആഘോഷം. അതേപോലെ തന്നെ അടുക്കളയൊന്നും തീരുന്നില്ല കേട്ടോ. ഇത് രാത്രിയും ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും, കുക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ വെറ്റില അടക്കം വെച്ചിരിക്കുന്ന എല്ലാ മുളകളിലും ഇതുപോലെ ഒരു ബാഗ് പോലെ ഉണ്ടാവും. ഇത് 2 പന്തലുകളും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ പ്രധാനപ്പെട്ട വിസിറ്റേഴ്സിൻ്റെ പന്തലിലേക്ക് ഒരിക്കലും ലോക്കൽ അതായത് വില്ലേജേഴ്സൊന്നും പോവില്ല. അതൊക്കെ അവർ കൃത്യമായിട്ട് അടുക്കും ചിട്ടയോടുകൂടിയാണ് ചെയ്യുന്നത്. ഞാനവിടെ ഒരു വോളണ്ടിയറേയും കണ്ടില്ല. അപ്പോൾ ബീക്കാപ്പിക്കും അങ്ങനെ അതും പരിപാടി കഴിഞ്ഞു. പരിപാടി ഇതൊന്ന് ചൂടോളം വെച്ചിട്ട് അടുത്ത ടീം വീട്ടിലിട്ട് തന്നെ പഠിക്കുക റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കും കാണാം. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ പോലെ കാണാൻ പാടില്ലെന്നുള്ളതൊന്നുമില്ല. അത് എൻ്റെ മോനെ പാട്ട് ഗ്രൂപ്പിലെടുത്തു. അവരുടെ കൂടെ പാട്ടും ഡാൻസുമായിട്ട് അവനും അങ്ങാട് കല്യാണം ആഘോഷിക്കുകയാണ്. എന്തായാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ആൻറ്റിമാരും വരുന്നവരും ഒക്കെ അങ്ങോട്ട് ഡാൻസ് കളിക്കണേണ്. അല്ലാതെ കളിക്കണമെന്ന് തോന്നിയാൽ കളിക്കുന്നു. പാട്ടെപ്പോഴും റെഡി. അപ്പോൾ എല്ലാവരും അതങ്ങോട്ട് കൂടുകയാണ്. അവരങ്ങോട്ട് ഡാൻസ് കളിക്കുന്നവർ കളിക്കും. ഇരുന്ന് കാണേണ്ടവർക്ക് ഇരുന്ന് കാണാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന സ്ഥലം. പള്ളിയിലെ അച്ഛൻ വരെ കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ മണവാട്ടിയുടെ കയ്യിൽ നേരിട്ടല്ല, അത് കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മണവാട്ടിയുടെ കയ്യിൽ മണവാളുടെ കയ്യിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്തപ്പോൾ ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് കൊടുക്കാം. അപ്പോൾ വീട്ടിലെല്ലാവരും ആഘോഷങ്ങളുമായിട്ട് കല്യാണത്തിന് പോകാൻ റെഡിയായി. അങ്ങനെ 1:30 കണക്കിട്ട് മണവാട്ടി അങ്ങനെ ഉടുത്തൊരുങ്ങി വരുന്നത് ഇപ്പോഴാണ്. ഇതിക്ക് മുമ്പ് നമുക്ക് വീടുകളിൽ ഫോട്ടോഗ്രാഫർമാരോ അല്ലെങ്കിൽ നല്ല ചടങ്ങുകളൊന്നുമില്ല. അപ്പോൾ ആ ഒരു സെക്ഷൻ ഫോട്ടോ എടുക്കാൻ കൊടുക്കും. അപ്പോൾ നമുക്കിവിടെ കാണാം, കഴിഞ്ഞ എൻ്റെ വീഡിയോയിലുണ്ടായിരുന്ന പോലെ ഒരു തോരണമൊക്കെ ആയിട്ട് ഒരു ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്നത് അത് അമ്മാവനാണ്. അമ്മയുടെ ആംഗ്ല അദ്ദേഹമാണ് അത് ലീഡ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് ഇതുപോലെ കല്യാണം വരുമ്പോൾ അത് ലീഡ് ചെയ്യുക എന്നുള്ളത് അയാളുടെ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് വരുന്നു. അതുപോലെ ഫ്ലവർ ഗേൾസ് ഒക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ പരിപാടികൾ. ഇത് നടന്നാണ് പോകുന്നത്. ഇതൊരു 3 കിലോമീറ്റർ ഉണ്ട്. അത് എത്ര സ്പെഷ്യൽ ഡേ ആണെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ മണവാട്ടിയും മണവാളിനൊക്കെ നടന്ന് തന്നെ പോകും പള്ളിയിലേക്ക്. അപ്പോൾ പള്ളിയിലേക്ക് അവർ പോവുകയാണ് റാലിയായിട്ട്. അവരൊറ്റക്കല്ല, ആ ഒരു ഗ്രാമം മുഴുവൻ അവരോടൊപ്പം ആഘോഷിച്ചുകൊണ്ട് ഡാൻസ് കളിച്ചുകൊണ്ട് കുട പിടിക്കുന്ന കുടയുടെയൊക്കെ ഡാൻസ് ഉണ്ട്. കുട പൊങ്ങും താഴെ ചെയ്യുന്നത് പാട്ടിനൊപ്പം നൃത്തം വെക്കുമ്പോൾ കുടയൊക്കെ അങ്ങനെ താളത്തിന് ആടിയാണ് അവർ പോകുന്നത്. അപ്പോൾ ഈ കുടവ് അങ്ങനെ എല്ലാവർക്കൊന്നും പിടിക്കാൻ പറ്റില്ല. അത് അപ്പൻ്റെ പെങ്ങളുടെ മക്കളാണ് ആ കുട പിടിക്കുന്ന ഡ്യൂട്ടി. അവർക്ക് അത് പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ ഞങ്ങളുടെ എല്ലാവരും ഒരു ഗ്രാമം മുഴുവൻ പള്ളിയിലേക്ക് പോവുകയാണ്. നമുക്കും ഇവരോടൊപ്പം പള്ളിയിലേക്ക് പോവാം. അങ്ങനെ മണവാളിനും കൂട്ടരും എത്തിക്കഴിഞ്ഞു. അവർ കുറച്ചധികം ദൂരെ നിന്നാണ് വരുന്നത്. അപ്പോൾ അവർ നേരത്തെ എത്തി. അപ്പോൾ മണവാട്ടിയും ആയിട്ടുള്ള ഗ്രൂപ്പ് നമ്മുടെ വില്ലേജ് എത്തിക്കഴിഞ്ഞു മുഴുവനായിട്ട്. അപ്പോൾ ഇവിടെയും സാധാരണ പോലെ തന്നെ അച്ഛൻ അവർക്കൊരു വെൽക്കം കൊടുക്കും. അപ്പോൾ ഇവിടെ എന്തായാലും ഒരു റിബണൊക്കെ കിട്ടിയിട്ടുണ്ട്. അച്ഛനത് ഉദാഹരണം ചെയ്ത് അല്ലെങ്കിൽ നാട മുറിച്ചാണ് പള്ളിയിലേക്ക് സ്വീകരിക്കുന്നത്. ഇന്ന് അവരുടെ ദിവസം അങ്ങനെ പാട്ടുകാർ തയ്യാറായി. അപ്പോൾ പള്ളിയിലെ വിഷ്വൽസ് ഞാൻ അധികം കാണിക്കുന്നില്ല. അത് കുറച്ച് ഫോട്ടോസ് മാത്രം അല്ലെങ്കിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ആ പള്ളിയിലെ ചടങ്ങുകൾ മാത്രം കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇതിൻ്റെ വീടുകളിൽ നടക്കുന്ന കല്യാണത്തിൻ്റെ ആഘോഷങ്ങൾ വീടുകളിൽ നടക്കുന്ന ഒരു വീഡിയോയാണ്. കാരണം കഴിഞ്ഞ കമൻറ്റുകളിലും
പേഴ്സണലി ആളുകൾ അത് വീടുകളിലെ ആഘോഷം എങ്ങനെയാണെന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊരു മറ്റൊരു വിവാഹമാണ്. അപ്പോൾ മണവാളിനും മണവാട്ടിയും പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ആദ്യം ആളുകൾ പള്ളിയിൽ പ്രവേശിക്കും, അതിനുശേഷമാണ് ഇവിടെ പള്ളിയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അൽത്താരയിൽ തന്നെയാണ് അവർക്ക് ഇതിനുള്ള വേദി കൊടുക്കുന്നത്. പള്ളിയിൽ നിന്ന് ആളുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞു. ലാസ്റ്റാണ് മണവാളിനും മണവാട്ടിയും പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഒരു ക്രൗഡ് ഉണ്ടാവില്ല. ഫസ്റ്റ് സ്റ്റെപ്പിൽ നിർത്തി നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാൻ എല്ലാവർക്കും അവസരമുണ്ട്. ഇപ്പോൾ കുർബാന സമയത്തൊന്നും മറ്റുള്ള പുറത്തുനിന്നുള്ള ആളുകൾക്ക് ഒരു ഫോട്ടോഗ്രാഫറിന് മാത്രം ഫോട്ടോ എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ആഘോഷപരമായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ അവർ വീട്ടിലേക്ക് നടന്ന് വരികയാണ്. അപ്പോൾ മണവാളിനും മണവാട്ടിയും കല്യാണത്തിന് മുമ്പ് ഒരു 3 കിലോമീറ്റർ പള്ളിയിലേക്കും 3 കിലോമീറ്റർ തിരിച്ച് പള്ളിയിൽ നിന്ന് വീട്ടിലേക്കും. അപ്പോൾ ഫുൾ ആളുകൾ ആ സമയത്താണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അമ്മാവൻ ആണ് നമ്മുടെ വടിയുമായിട്ട് ഏറ്റവും ഫ്രണ്ടിൽ ലീഡ് ചെയ്യുന്നുണ്ട്. കുട്ടികളായി എല്ലാവരും വന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ നേരെ വീട്ടിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി പ്രത്യേക സമയങ്ങളൊന്നുമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ വൈകുന്നേരം അല്ലെങ്കിൽ ഇന്നലെ കാലത്ത് തുടങ്ങിയ ഭക്ഷണമാണ്. അപ്പോൾ ഇന്ന് രാത്രി വരെ ഈ ഭക്ഷണം ഉണ്ടാവും. അപ്പോൾ ഈ ഭക്ഷണങ്ങൾ വരുന്നവരെ നമ്മുടെ ഈ ഗ്രാമവാസികളാണ് അതെല്ലാം നോക്കുന്നത്. ഇന്നത്തെ രാത്രിത്തെ ഭക്ഷണം കഴിഞ്ഞാൽ അവരൊക്കെ വീട്ടിൽ പോകും. പിന്നെ ബന്ധുക്കളുടെ ഉത്തരവാദിത്തമാണ് ഇവിടെ സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ബന്ധുക്കൾക്ക് പോകാൻ പറ്റുള്ളൂ. അത് അവരുടെ ഉത്തരവാദിത്തം. അപ്പം അങ്ങനെ കല്യാണ സമയത്ത് ബന്ധുക്കൾക്ക് ആഘോഷിക്കുകയും ചെയ്യാം. അതിനുശേഷം അവരുടെ ഉത്തരവാദിത്തം തീർക്കുകയും വേണം. അപ്പോൾ നമ്മളുടെ ഇത് മണവാളിനും മണവാട്ടിക്കുള്ള സ്റ്റേജാണ്. അപ്പോൾ അവരവിടെ എത്തിക്കഴിഞ്ഞു. ഈ സമയത്ത് മൊബൈലിൻ്റെ ഒരു ചാകരയാണ്. തിരക്കായി ഫോട്ടോ എടുക്കാം, ഗിഫ്റ്റ് നൽകാം. അതുപോലെ തന്നെ ഒരു കേക്ക് മുറിയും കൂടി ഉണ്ട്. അച്ഛനും എത്തി. മേഘാലയയിലെ ഒരു ഗ്രാമത്തിലെ കൊച്ചു ഗ്രാമത്തിലെ സാധാരണക്കാരുടെ കല്യാണ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അവസാന രംഗമായ ഭക്ഷണത്തോട് നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫോർവേഡ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലെയും വിശേഷങ്ങളുമായി ഞാൻ വരും. ഇപ്പോൾ നമ്മൾ നോർത്ത് ഈസ്റ്റിലെ വിശേഷങ്ങളുമായാണ് നിങ്ങളോടൊപ്പം. ജോസ് വാണ്ടർലസ്റ്റ് ഒഡീസി.